So next is for loop in Python. It's also a loop statement used in Python. Like other programming language, for loops in Python is slightly different. Just like in C, the syntax of C, for loop is for I is equal to 0, I less than n, I plus plus. ഈ രീതിയിലാണ് നമ്മൾ സി ലാംഗ്വേജിൽ യൂസ് ചെയ്യുന്നത്. ബട്ട് ഇൻ ദ കേസ് ഓഫ് പൈത്തൺ, ഫോർ ഇൻ എൻ, ഈ ഒരു ഫോമാറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൈത്തണിനകത്ത് യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ പൈത്തണിൻ്റെ വേരിയബിൾ ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, ഡിഫൈൻ ചെയ്യുന്നുണ്ട്, ഇനിഷ്യലൈസ് ചെയ്യുന്നുണ്ട്, ദെൻ കണ്ടീഷൻ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതിൻ്റെ മോഡിഫിക്കേഷൻസ് ഉണ്ട്. ഇങ്ങനെ സി ലാംഗ്വേജിൽ ചെയ്യുന്നത്. ബട്ട് ഇൻ ദ കേസ് ഓഫ് പൈത്തൺ വി ആർ യൂസിങ് ഫോർ ഇൻ and a variable. They can be used to iterate over a sequence of a list, string, tuple, set, array, data frame. Actually in Python, for loop is better to use with data type, list, string, tuple, set, array and data frame. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എന്ത് ബെറ്റർ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്തുള്ള എല്ലാ വേരിയബിൾസും യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് പൈത്തണിനകത്ത് ഫോർ ലൂപ്പ് ആക്ച്വലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് യൂസേജ് ഉണ്ട്, പക്ഷെ അത് ബാക്കിയുള്ള ലാംഗ്വേജിനകത്തും സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് ആണ്. നമുക്കിതിൻ്റെ സിൻടാക്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് ഗിവൺ ലിസ്റ്റ് ഓഫ് എലമെൻറ്റ്സ്, ഫോർ ലൂപ്പ് ക്യാൻ ബി യൂസ് ടു ഇറ്ററേറ്റ്. ഇറ്ററേറ്റ് മീൻസ് റിപ്പീറ്റേഷൻ, എത്ര പ്രാവശ്യം ഇറ്ററേറ്റ് ചെയ്യുന്നു എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. ഓവർ ഈച്ച് ടൈം ഇൻ ദ ലിസ്റ്റ് ആൻഡ് എക്സിക്യൂട്ട് ഇറ്റ്. To iterate over a series of items, for loop use range function. For range nanna or function kuda end edindu use cheyyunnathu. The range function returns new list with number of that specified range based on the length of sequence. Ingena parayanane kadam korchu kuda nalladu namakku and practical syntax ok nokkuna samayathu manasilavum. Anyway, for loop nammal same function thaniyana nammal use cheyyunnathu to perform a block of statements or a single statements repeated simultaneously or repeatedly. Adinana actually nammal for loop use cheynathu, adinana oru difference illa. But the format or an usage of the for loop in Python language is slightly different in other programming language. Adengana nokka namukku. While iterating a sequence, you can also use the index elements in sequence of iterate. But the key is first to calculate the length of the list and then iterate over the series within the range of lengths. എങ്ങനെയാണ് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് ഫോർ ലൂപ്പ്? പൈത്തണിനകത്ത് നമ്മൾ സീറോ ഇൻഡെക്സ്ഡ് ആണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഇംപ്ലിമെൻറ്റിംഗ് ലൂപ്സ്. ടു സ്റ്റാർട്ട് വിത്ത്, ലെറ്റ്സ് പ്രിൻറ്റ് എ നമ്പർ റേഞ്ച് ഫ്രം 1 to 10. 1 to 10 വരെയുള്ള ഒരു നമ്പർ പ്രിൻ്റ് ചെയ്യാനൊരു ലൂപ്പ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാനായിരിക്കും. സിൻസ് ഫോർ ലൂപ്പ് ഇൻ പൈത്തൺസ് ആർ zero indexed, you will need to add one in each iteration, otherwise it will output value is 0 to 9. Endannu parayan idan actually ende syntax nalla for I, then actually loop variable I is a loop variable that controls the entire loop of for loop ne control cheynathu I ide value cheyidran. For I in range 10, range is another function. Range means 0 to 10 vare, that is up to 9, 0 to 9 vare. Range of 10 are actually range 10 aranya it start count from 0 up to 9. 10 vare enna paranja 10 vare aanu, 10 illa adinathu, 0 to 10 start in eppol endil irikkum 0 la irikkum. Namakku venengi range function use edittu ayinde starting number specify cheyyam, ending number specify cheyyam. And increment ചെയ്യുന്നത് increment, normally it's incremented by 1 ആണ്. പക്ഷേ നമുക്ക് അതും സ്പെസിഫൈ ചെയ്യാം, ഇൻക്രിമെൻറ്റ് ബൈ 3 ആക്കാം, 2 ആക്കാം, 5 ആക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാം. അപ്പോൾ നോർമൽ പ്രാക്ടീസിനകത്ത് 10 വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് സ്റ്റാർട്ട് ഫ്രം 0 to up to 10, മീൻസ് 0 to 9. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പ്രിൻറ്റ് ഐ പ്ലസ് 1 എന്ന് കൊടുത്തിരിക്കുന്നത്. ഐ പ്ലസ് 1 എന്ന് പറഞ്ഞാൽ നോർമൽ ഐയുടെ വാല്യൂ 0 ആയിരുന്നു. ഇവിടെ ഇനിഷ്യലി ഇറ്റ് സ്റ്റാർട്ട് ഫ്രം 0, സോ it will print 0 plus 1 is equal to 1. Next endayirikkum again endilekku povum
അടുത്ത വാല്യൂ ആക്സെപ്റ്റ് ചെയ്യും. ഐ പ്ലസ് വൺ ദറ്റ് മീൻസ് വൺ പ്ലസ് വൺ ടു ആയിരിക്കും. ഐ കെ നെക്സ്റ്റ് ത്രീ ടൂയുടെ വാല്യൂ കിട്ടും, അപ്പോൾ ത്രീ പ്രിൻറ്റ് ചെയ്യും. അങ്ങനെ എവിടെ വരെ ചെയ്യും? ടെൻ വരെ. ടെൻ വരെ മീൻസ് നയൻ, വാല്യൂ നയൻ വരെ. നയൻ പ്ലസ് വൺ എന്തായി മാറും? ടെൻ വരെ മാറും. സോ ഇറ്റ് വിൽ പ്രിൻറ് വൺ ടു ത്രീ ഫോർ ഫൈവ് അപ് ടു ടെൻ. ഇതിൻ്റെ ഔട്ട്പുട്ട് നോക്കാം നമുക്ക്. സോ ഇറ്റ് വിൽ പ്രിൻറ് വൺ ടു ടെൻ. ആക്ച്വലി ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ, അതായത് ഐ പ്ലസ് ടെൻ കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ അയാളുടെ വാല്യൂ എന്ത് ചെയ്യില്ല? വൺ ആയിട്ട് വെറും ജസ്റ്റ് സീറോ ആണെന്നുണ്ടെങ്കിൽ സീറോ ടു നയൻ വരെ എന്ത് ചെയ്യുള്ളൂ? പ്രിൻ്റ് ചെയ്യുള്ളൂ. ഓക്കെ. ലെറ്റ്സ് സീ, ഇറ്ററേറ്റ് ഓവർ എ സ്ട്രിംഗ് ഓഫ് എ വേർഡ് ഡാറ്റ ക്യാമ്പ് യൂസിംഗ് ലൂപ്പ് ആൻഡ് ഓൺലി പ്രിൻ്റ് ലെറ്റർ എ. ഇതിനകത്ത് ഡാറ്റ ക്യാമ്പിനകത്തുള്ള നമ്പർ ഓഫ് എ അതെന്ത് ചെയ്യണം? പ്രിൻ്റ് ചെയ്യണം. നമ്പർ ഓഫ് എ മീൻസ് എ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന എ എത്ര ഉണ്ടോ അത് പ്രിൻ്റ് ചെയ്യണം. ഫോർ ഐ ഇൻ ഡാറ്റ ക്യാമ്പ് ദറ്റ് മീൻസ് ഐ എന്ന് പറഞ്ഞ വേരിയബിൾ ഇൻ ഡാറ്റ ക്യാമ്പ്. ഡാറ്റ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രിംഗ് വേരിയബിളാണ്. ആ സ്ട്രിംഗ് വേരിയബിളിനകത്തുള്ള ഡാറ്റ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ക്യാരക്ടറിനകത്ത് ഓരോ ക്യാരക്ടറുമാണ് നമ്മളിവിടെ അസ്യൂം ചെയ്തത്. ഇഫ് ഐ ഈക്വൽ ടു എ, അപ്പം ഐ ഫസ്റ്റ് ടൈമിൽ എന്തായിരിക്കും? ഡി ആയി മാറും. നെക്സ്റ്റ് എ ആയിട്ട് മാറും. നെക്സ്റ്റ് പി ആയിട്ട് മാറും. നെക്സ്റ്റ് അഗെയിൻ എ ആയിട്ട് മാറും. സി എ എം പി ആയിട്ട് ഓരോരോ ക്യാരക്ടർ ബൈ ക്യാരക്ടറായിട്ട് മാറും. ഫോർ ഐ ഇൻ ഡാറ്റ ക്യാമ്പ് ഇഫ് ഐ ഈക്വൽ ടു എ പ്രിൻ്റ് ആയി ആണെങ്കിൽ മാത്രം, എ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? പ്രിൻ്റ് ചെയ്യുള്ളൂ. സോ ഔട്ട്പുട്ട് വിൽ ബി ലൈക്ക് ദിസ്. അപ്പോൾ സപ്പോസ് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ഇല്ലായിരുന്നെങ്കിലോ, ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ഇല്ലായിരുന്നെങ്കിലോ, ഇറ്റ് വിൽ പ്രിൻ്റ് ഡി എ ടി എ സി ഡാറ്റ ക്യാമ്പ് എം പി എന്നിട്ട് പ്രിൻ്റ് ചെയ്യും. ഇങ്ങനെ ഓരോരോ ക്യാരക്ടർ ബൈ ക്യാരക്ടറായിട്ട് എന്ത് ചെയ്യും? പ്രിൻ്റ് ചെയ്യും. ലെറ്റ് സേ യു വാണ്ട് ടു ഡിഫൈൻ എ ലിസ്റ്റ് ഓഫ് എലമെൻറ്റ്സ് ആൻഡ് ഇറ്ററേറ്റ് ഓവർ ദീസ് എലമെൻറ്റ്സ് വൺ ബൈ വൺ. ഒരു ലിസ്റ്റ് നമ്മൾ, ലിസ്റ്റ് വേരിയബിൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡിഫൈൻ ചെയ്യുന്നു. ആൻഡ് ഫോർ ലൂപ്പ് ഇറ്ററേറ്റ് ഓവർ ദീസ് എലമെൻറ്റ്സ്. ഫോർ ഐ ഇൻ സീക്വൻസ്, സീക്വൻസ് ഓൾറെഡി ഡിഫൈൻ ചെയ്തു. സീക്വൻസ് ഈസ് ഈക്വൽ ടു വൺ ടു ത്രീ എയ്റ്റ് ടെൻ ടു ഹൺഡ്രഡ് ഡാറ്റ ക്യാമ്പ് ട്യൂട്ടോറിയൽ. അപ്പം ഇത് നമ്പേഴ്സാണ്. ഇതെന്തായി മാറി? സ്ട്രിംഗ് ആയിട്ട് മാറി. രണ്ട് നാല് നമ്പേഴ്സും, സോറി അഞ്ച് നമ്പേഴ്സും രണ്ട് സ്ട്രിംഗ്. ഫോർ ഐ ഇൻ സീക്വൻസ് പ്രിൻറ്റ് ഐ. അപ്പോൾ ഐ എങ്ങനെ സീക്വൻസ് ചെയ്യുക? ആദ്യം ഐയുടെ വാല്യൂ വൺ ആയിരിക്കും, നെക്സ്റ്റ് ടു ആയിരിക്കും, എയ്റ്റ് ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഡാറ്റ ക്യാമ്പ് ട്യൂട്ടോറിയൽ. അങ്ങനെ ഓരോരോ ഇതായിട്ട് ഇവിടെ ക്യാരക്ടറായിട്ട് എടുക്കില്ല, കാരണം ഇതൊരു സ്ട്രിംഗ് ആണ്. മനസ്സിലായില്ലേ? ഇത് എൻ്റെ സ്ട്രിംഗ് ആണ്, അത് വെച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ലിസ്റ്റിനകത്തുള്ള ഓരോരോ എലമെൻറ്റ് ബൈ എലമെൻ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇറ്ററേറ്റ് ചെയ്യുന്നത്. അപ്പം പ്രിൻ്റ് ആയി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഐ പ്രിൻ്റ് ചെയ്യും, വൺ പ്രിൻ്റ് ചെയ്യും, നെക്സ്റ്റ് ടു ത്രീ സോറി എയ്റ്റ് ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് പിന്നെ ഡാറ്റ ക്യാമ്പ് ട്യൂട്ടോറിയൽ. ഓരോ എലമെൻറ്റ് ബൈ എലമെൻ്റ് ആയിട്ട് എന്ത് ചെയ്യും? പ്രിൻ്റ് ചെയ്യും. നെക്സ്റ്റ്, ഇഫ് യു വാണ്ട് ടു ഫൈൻഡ് ദി ലെങ്ത് ഓഫ് എ ലിസ്റ്റ് ദെൻ ഇറ്ററേറ്റ് ഓവർ ഇറ്റ്. നമുക്കൊരു ഒരു ലിസ്റ്റിൻ്റെ, നമ്മൾ നേരത്തെ കണ്ട ലിസ്റ്റിൻ്റെ സീക്വൻസ് എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റ് നമ്മൾ നേരത്തെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ ലിസ്റ്റിൻ്റെ എന്ത് ഇവിടെ നമ്മൾ നോക്കാം. അറ്റുമെൻ്റ് പ്രീവിയസ് വാല്യൂ എടുക്കാം. ഈ ലിസ്റ്റിൻ്റെ ലിസ്റ്റ് അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ സീക്വൻസ് എന്ന് പറഞ്ഞ ലിസ്റ്റ്. ഇത് മറന്നു പോയത്. ഈ ലിസ്റ്റിനകത്തുള്ള വാല്യൂ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നെക്സ്റ്റ് പ്രോഗ്രാം പെർഫോം ചെയ്യുന്നത്. അപ്പം ഫോർ ഐ ഇൻ റേഞ്ച് ലെങ്ത് ഓഫ് സീക്വൻസ്. സീക്വൻസ് എന്തായിരുന്നു? അതിൻ്റെ ലെങ്ത് എന്തായിരുന്നു? സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ എത്ര
എലമെൻസ് ഉണ്ട് എന്നുള്ളത്. ഫസ്റ്റ് ഒരു എലമെൻറ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത്, സെവൻത്, ഏഴ് എലമെൻസ് ആണുള്ളത്. അപ്പോൾ അതിനകത്ത് എന്താ ചെയ്യുന്നത്? ഫോർ ഐ ഇൻ റേഞ്ച്, റേഞ്ച് എന്താണ്? ലെങ്ത് ഓഫ് സീക്വൻസ് സെവൻ ആണ്. അപ്പോൾ സെവൻ കിട്ടും. അപ്പം ഐ ഇൻ റേഞ്ച് സെവൻ, അപ്പം സീറോ വൺ അപ് ടു എവിടെ വരെ? സിക്സ് വരെ. പ്രിൻറ് സീക്വൻസ്, സീക്വൻസ് ഓഫ് ഐ ആണ്. പ്രിൻറ് സീക്വൻസ് എന്നല്ല, പ്രിൻറ് ഐ എന്നല്ല പറയുന്നത്. എന്താ പറയുന്നത്? പ്രിൻറ് സീക്വൻസ് ഓഫ് ഐ. അപ്പോൾ സീക്വൻസ് ഓഫ് ഐ എന്ന് പറയുക, ഐയുടെ വാല്യൂ എന്താണോ അത് വെച്ചിട്ട് ഇങ്ങനെ ഐ ഐ എൻ്റെ ശരിക്കും ഉണ്ടാവുക. ഇവിടെ ജസ്റ്റ് പ്രിൻറ് ഐ എന്ന് പറയുകയാണെങ്കിൽ എന്താ പ്രിൻറ് ചെയ്യുക? ഐയുടെ വാല്യൂ സീറോ വൺ ടു അപ് ടു സിക്സ് വരെയാണ്. അപ്പോൾ സീക്വൻസ് ഓഫ് ഐ വരാണെങ്കിൽ ഫസ്റ്റ് എലമെൻറ്റ്, സീറോത്ത് എലമെൻറ്റ്, സീറോത്ത് എലമെൻറ്റ്, സെക്കൻഡ് എലമെൻറ്റ്, തേർഡ് എലമെൻറ്റ്, ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത് എലമെൻറ്റ് ആൻഡ് ലാസ്റ്റ് എലമെൻറ്റ്. ഓക്കെ, അങ്ങനെ ഓരോ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രിൻ്റ് ചെയ്യിക്കാൻ പറ്റും. മനസ്സിലാവുണ്ടോ? നെക്സ്റ്റ് വൺ. ഫോർ ഐ ഇൻ റേഞ്ച് ലെങ്ത് ഓഫ് സീക്വൻസ്, അപ്പോൾ എന്ത് കിട്ടും? ഐയുടെ വാല്യൂ എന്തായി മാറി? സീറോ ടു സെവൻ വരെ. മനസ്സിലായി? ഫസ്റ്റ് സീറോ, വൺ ടു അപ് ടു സിക്സ് വരെ. എലമെൻറ്റ് ഈക്വൽ ടു സീക്വൻസ് ഓഫ് ഐ. എലമെൻറ്റിൻ്റെ വാല്യൂ എന്താണ്? സീക്വൻസ് ഓഫ് ഐ ആണ്. അപ്പോൾ ഐ എലമെൻ്റ് എന്തായിട്ട് മാറും? ഈ ആദ്യം വൺ ആകും, ടു ആകും, ത്രീ ആകും, അങ്ങനെ ഇങ്ങനെ വരും. മനസ്സിലായല്ലേ? ഇവിടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ഇഫ് ടൈപ്പ് ഓഫ് എലമെൻറ്റ് ഈസ് ഈക്വൽ ടു ഇൻറ്റ്. ടൈപ്പ് ഓഫ് എലമെൻറ്റ് എന്തായിരിക്കണം? ഇൻറ്റിജർ ടൈപ്പ് ആയിരിക്കണം. ആണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി? സീക്വൻസ് ഓഫ് ഐ ഈക്വൽ ടു എലമെൻറ്റ് പ്ലസ് ഫോർ. സീക്വൻസ് ഓഫ് ഐ എന്തായിട്ട് മാറും? എലമെൻറ്റ് പ്ലസ് ഫോർ ആയിട്ട് മാറും. മനസ്സിലായോ? ഐ ഇൻറ്റിജർ ആണെങ്കിൽ മാത്രം അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? ഫോർ ആഡ് ചെയ്തിട്ട് വരണം. ഇത് പ്രിൻ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഔട്ട്പുട്ട്? ആദ്യത്തെ വാല്യൂ വൺ ആയിരുന്നു. സീക്വൻസ് ഓർമ്മയില്ലേ നമുക്ക്? വൺ ആയിരുന്നു. അതെന്തായിട്ട് മാറി? ഫൈവ് ആയിട്ട് മാറി. നെക്സ്റ്റ് ടു ആയിരുന്നു. ടു പ്ലസ് ഫോർ എന്തായിട്ട് മാറി? സിക്സ് ആയിട്ട് മാറി. കണ്ടിട്ടില്ലേ? ഫസ്റ്റിലത്തെ സീക്വൻസ് വൺ ടു എയ്റ്റ് ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് അല്ലേ? വൺ പ്ലസ് ഫോർ ഇതായി ഫൈവ് ആയി, ടു പ്ലസ് ഫോർ സിക്സ് ആയി, എയ്റ്റ് പ്ലസ് ഫോർ ട്വൽവ് ആയി, ഹൺഡ്രഡ് പ്ലസ് ഫോർ വൺ നോട്ട് ഫോർ ആയി, ടു ഹൺഡ്രഡ് പ്ലസ് ഫോർ ടു നോട്ട് ഫോർ ആയി. ബാക്കി ഇതിൻ്റെ കൂടെ എന്ത് ആഡ് ചെയ്യുന്നില്ല? ഇതിൻ്റെ കൂടെ എന്ത് ആഡ് ചെയ്യുന്നില്ല? ഈ രണ്ട് കാര്യങ്ങളും ആഡ് ചെയ്യുന്നില്ല, ഫോർ ആഡ് ചെയ്യുന്നില്ല. സോ ടൈപ്പ് ഇൻറ്റിജർ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യണം? എലമെൻസിൻ്റെ കൂടെ ഫോർ ആഡ് ചെയ്യണം. സോ ദിസ് ഈസ് ദി പ്രോഗ്രാം. ഫോർ ലൂപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് റേഞ്ച് യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. നെക്സ്റ്റ് നോക്കാം. എന്നാ നമുക്ക് റേഞ്ച് ഓഫ് വേറെ ലെങ്ത് ഒന്നും നോക്കാതെ റേഞ്ചിൻ്റെ കംപ്ലീറ്റ് ഫങ്ഷൻസും യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു, നോർമലി നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ വെച്ചിട്ടായിരിക്കും? സീറോ ആയിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പോൾ റേഞ്ച് ട്വൻറ്റി എന്നാണെങ്കിൽ സീറോ ടു നയൻറ്റീൻ ആണ് ആക്ച്വലി കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ മതി നിങ്ങൾ. അപ്പോൾ ആദ്യം റേഞ്ച് വൺ, ഇപ്പോൾ സ്റ്റാർട്ടിങ് എലമെൻറ്റ്സ് നമ്മൾ എന്ത് ചെയ്തു? സ്പെസിഫൈ ചെയ്തു. വൺ ഇസ് ദി സ്റ്റാർട്ടിങ് എലമെൻ ആൻഡ് എൻഡ് വിത്ത് ട്വൻറ്റി. ട്വൻറ്റി എൻഡ് എവിടെ വരെയാണ്? ലാസ്റ്റ് നമ്പർ എന്താണ്? ട്വൻറ്റി ആയിരിക്കണം. ആൻഡ് ഇൻക്രിമെൻറ്റഡ് ബൈ ടു. അപ്പോൾ ഓരോന്നും എന്തായിരിക്കണം? ഇൻക്രിമെൻ്റ് ചെയ്യേണ്ടത് ഇത് വെച്ചിട്ട് ടൂലായിരിക്കും. ആൻഡ് പ്രിൻ്റ് ഐ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫസ്റ്റ് ലൈയുടെ വാല്യൂ എന്തായിരിക്കും? വൺ ആയിരിക്കും. ദെൻ വൺ പ്ലസ് ടു എന്തായിരിക്കും? ത്രീ ആയിരിക്കും. ത്രീ പ്ലസ് ടു ഫൈവ് ആയിരിക്കും. അപ് ടു എവിടെ വരെ? നയൻറ്റീൻ വരെ വരും. നയൻറ്റീൻ കഴിഞ്ഞാൽ പ്ലസ് ടു എവിടെ ആയിരിക്കും? ട്വൻറ്റി വൺ ആയിരിക്കും. ട്വൻറ്റി വൺ നമ്മുടെ റേഞ്ചിൻ്റെ എന്തായിരിക്കും? ഔട്ട് ഓഫ് റേഞ്ച് ആയിരിക്കും. സോ ഇറ്റ് വോണ്ട് പ്രിൻറ്റ് ആഫ്റ്റർ നയൻറ്റീൻ. നയൻറ്റീൻ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യില്ല? അത് പ്രിൻ്റ് ചെയ്യില്ല. മനസ്സിലാവുണ്ടോ? അപ്പം ഇതാണ് ആക്ച്വലി റേഞ്ചിൻ്റെ ഫുൾ എലമെൻസും കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാ സിൻടാക്സ് കംപ്ലീറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഇതാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോർ ഐ ഇൻ റേഞ്ച് ഓഫ്. നെക്സ്റ്റ് നെസ്റ്റഡ് ഫോർ ലൂപ്സ്.
ഒരു ലൂപ്പിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, വേറൊരു ലൂപ്പ് യൂസ് ചെയ്യുക, ദാറ്റ് ഇസ് നെസ്റ്റഡ് ഫോർ ലൂപ്പ്. ഫോർ ഐ ഇൻ റേഞ്ച് ലെവൽ, ഇപ്പോൾ 1 to 10 വരെ എന്ത് ചെയ്യും, റേഞ്ച് ഉണ്ടാകും. ഫോർ ജെ ഇൻ റേഞ്ച് ഐ, ഇപ്പോൾ ജെയുടെ ആണെങ്കിലോ 0 to i വരെ. പ്രിന്റ് ഐ എൻഡ്, എൻഡിൽ നമ്മൾ എന്ത് ഒരു സ്പേസ് എൻറ്റർ ചെയ്യണം, അല്ലെങ്കിൽ എൻറ്റർ ക്യാരക്ടർ എൻറ്റർ ചെയ്യണം. പ്രിന്റ് ഇത് കഴിഞ്ഞാൽ പ്രിന്റ് ചെയ്യണം. അപ്പോൾ ഓരോ ക്യാരക്ടർ കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഫസ്റ്റിൽ ഒരു ലൂപ്പിനകത്ത് ഐ ലൂപ്പിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, വേറൊരു ഐ ലൂപ്പ്. അപ്പോൾ ഇതിനകത്തുള്ള സാധനങ്ങളാണ് എന്ത് ഇത് പ്രിന്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ജെ ടൈംസ് എത്രയാണോ, ജെ 0 to റേഞ്ച് ഐ വരെ എന്ത് ചെയ്യും, ഇവിടെ പ്രിന്റ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ജസ്റ്റ് ഒരു പ്രിന്റ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. പ്രിന്റ് കൊടുത്ത് കഴിഞ്ഞ് എന്തായിരിക്കും, ഒരു നെക്സ്റ്റ് ലൈനിലേക്ക് എന്ത് ചെയ്യും, പ്രിന്റ് ചെയ്യും. ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കി നിങ്ങൾ, ആദ്യം ഐയുടെ വാല്യൂ എന്തായിരിക്കും, 0 ആയിരിക്കും, 0 to 11 ആയിരിക്കും. അപ്പോൾ അവിടെ ഐയുടെ വാല്യൂ എന്തായിരിക്കും, 0 to 1 ആയിരിക്കും, 0 to 0 ആയിരിക്കും. അപ്പോൾ ഐയുടെ വാല്യൂ 0 എന്ന് പ്രിന്റ് ചെയ്യണം, എന്നിട്ട് എൻഡ് ചെയ്യണം. നോക്കാം നമുക്ക്, കാണിച്ചതെല്ലാം ഔട്ട്പുട്ട് ഇതുപോലെ ആയിരിക്കും കേട്ടോ. 0 ആദ്യത്തെ ലൈനിൽ 0 ആയിരിക്കും. നമ്മൾ പ്രോഗ്രാം നോക്കാം നമുക്ക്, ഐയുടെ വാല്യൂ 0 ആണ്, 0 to 11 വരെയാണ്, ദാറ്റ് മീൻസ് 10 വരെയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പം ജെയുടെ വാല്യൂ അപ്പം 0 to 0 വരെയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം ആദ്യത്തെ പ്രാവശ്യം ഒരു ഒരു റേഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഐയുടെ വാല്യൂ പ്രിന്റ് ചെയ്യും, ദെൻ നെക്സ്റ്റ് ലൈനിൽ എൻഡിനകത്ത് സ്പേസ് എന്ന് പറയുന്ന സാധനം കൊടുക്കും, നെക്സ്റ്റ് ലൈനിലേക്ക് വരും. ഈ നെക്സ്റ്റ് ലൈനിലേക്ക് എപ്പോഴാണ് വരുന്നത്, ഈ ഒരു ലൂപ്പ് എക്സിറ്റ് ചെയ്യുമ്പോഴും മാത്രമേ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഈ ലൈനിലേക്ക് വരും. വെറുതെ പ്രിന്റ് എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അതൊരു എൻഡർ ക്യാരക്ടർ ആണ് ആക്ച്വലി പ്രിന്റ് ചെയ്യുക. ഇവിടെ നോക്കിയത് അപ്പോൾ ഫസ്റ്റില് 0 എന്ന് പറഞ്ഞു പ്രിന്റ് ചെയ്തു, നെക്സ്റ്റ് എന്തായിരിക്കും, ആഡ് വാല്യൂ നേരത്തെ പറഞ്ഞു 0 to 11 വരെ അല്ലേ. ഇപ്പൊ ജെ എന്തായിട്ട് മാറും, ജെ ഇവിടെ 0 to 1 ആയിട്ട് മാറും. ഐയുടെ വാല്യൂ ഒന്ന് ഇൻക്രിമെന്റ് ചെയ്യും, 0 to 1. അപ്പൊ ഇവിടെ ജെ എന്തായിട്ട് പ്രിന്റ് ചെയ്യുക, 0 ഉം 1 ഉം ആയിട്ട്. ഇവിടെ പ്രോഗ്രാമിന് തന്നെ തെറ്റുണ്ട് ആക്ച്വലി കേട്ടോ. എങ്ങനെ പറ്റുക, നമുക്ക് ഈ പ്രോഗ്രാം ഡയറക്റ്റ് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. ഐ ഇൻ റേഞ്ച് റേഞ്ച് 10, അപ്പം 0 മുതൽ 10 വരെ. ഫോർ ഐ സോറി ജെ ഇൻ റേഞ്ച് ഐ, ജെ 0 മുതൽ i വരെ, പ്രിന്റ് ജെ ആൻഡ് ഐ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഇത് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വരെ നോക്കാം നമുക്ക് കേട്ടോ. 0 0 1 0 1 2 0 1 3 ഇങ്ങനെ പ്രിന്റ് ചെയ്യും. ഓക്കെ, ഇനി മോഡിഫൈ ചെയ്യാം നമുക്ക്. ജസ്റ്റ് ഇവിടെ ഐ ആ കൊടുക്കുന്നെങ്കിലോ, വൺ വൺ ടു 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഐയുടെ വാല്യൂ 1 2 2 3 3 4 4 ഇങ്ങനെയായിരിക്കും പ്രിന്റ് ചെയ്യുക, 9 വരെ. ഇത് എവിടെ വരെ കൊടുക്കുക നമുക്ക്, റേഞ്ച് 11 ആണെങ്കിലോ 11 വരെ ആയിരിക്കും പ്രിന്റ് ചെയ്യുക. ഐ 1 2 3 3 4 4 ഫുൾ ഐ തന്നെയാണ് ചേഞ്ച് ചെയ്തത്. ജെ ആയിരുന്നെങ്കിലോ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും, 1 2. അതിൻ്റെ ഡിഫറൻസ് മനസ്സിലായത് നിങ്ങൾക്ക്, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ജെ ആയിരുന്നെങ്കിൽ ജെയുടെ വാല്യൂ എന്താ, ഈ ലൂപ്പിനകത്തുള്ള വാല്യൂ തന്നെയാണ്. അപ്പോൾ ജെ 0 മുതൽ 1 i വരെ, ജെ 0 to i. അപ്പോൾ ഫസ്റ്റിൽ ജെയുടെ വാല്യൂ 0 മുതൽ i വരെയാണ്, മനസ്സിലാണോ. കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ളൊരു ഇത് കൊടുത്തു നോക്കാം. 0 to 0 to 11, 0 to ഇവിടെ ആയി വേരിയബിൾ കൊടുക്കാതെ നിങ്ങൾക്ക് 0 to 5 ഇങ്ങനെ കൊടുക്കുക. ഇപ്പം ജെയുടെ വാല്യൂ എപ്പോഴും 0 to i വരെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ പ്രിന്റ് ചെയ്ത് വരാൻ നോക്കാം.
സീറോ ടു ഫോർ വരെ ഇങ്ങനെ 10 പ്രാവശ്യം എന്ത് ചെയ്യും, പ്രിന്റ് ചെയ്ത് വരും. ഓരോ പ്രിന്റ് ചെയ്യുമ്പോഴും എന്ത് എന്ത് കൊടുക്കണ്ടേ, നമ്മൾ ഒരു സ്പേസ് പ്രിന്റ് ചെയ്യണം. നെക്സ്റ്റ് ലൈനിലേക്ക് എപ്പോഴേ വരാം, ഈ പ്രിന്റ് സ്റ്റേറ്റ്മെന്റ് വരുമ്പോഴാണ്. ഓരോന്നും പ്രിന്റ് ചെയ്തിട്ട് ഒരു സ്പേസ് കൊടുക്കുന്നതാണ് ആക്ച്വലി ഇത്. ഇത് നെക്സ്റ്റ് ലൈനിൽ എന്ത് ചെയ്യും, ലൈക്ക് പ്രിന്റ് ചെയ്യും. സോ ദിസ് ഇസ് ദി നെസ്റ്റഡ് ലൂപ്പ്. ഇത് വൈൽ ലൂപ്പ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ തന്നെ വൈൽ ലൂപ്പ് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും. Thank you.